വെൽക്കം ബാക്ക് ടു ശ്രീ വ്ളോഗ്സ്. ഇന്ന് നമ്മളെ ഫസ്റ്റ് ദിവസമാണ്. ഞാൻ വീഡിയോ വ്ളോഗ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ വീടും എൻ്റെ നേച്ചറിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ പോവാണ് ഗൈസ്. അപ്പോൾ സീ യു സൂൺ. അപ്പോൾ ഗൈസ് നമ്മൾ ഫസ്റ്റ് വീടിൻ്റെ പുറത്തുള്ള ഇതൊക്കെ കാഴ്ചയൊക്കെ കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ തുടങ്ങാം ഗൈസ്. അപ്പോൾ ഇതാണ് ചെമ്പരത്തിപ്പൂ. ഇത് കോവിലൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇതിനെ ഇത് നല്ല പൂവാ. സ്മെല്ലൊന്നും വരില്ല, പക്ഷെ നല്ല പൂവാ. ഇതിൽ യൂസ്ഫുൾ ഉണ്ട്. ഇതിൻ്റെ ഇതാണ് തേനീച്ചക്കൂട്. ഒരു പ്രാവശ്യം എന്നെ കൊത്തിയിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ഭയങ്കര ഡേഞ്ചറസ് ആയത്. ഇതിന്റെ അടുത്ത് പോയാലേ കൊത്തു. ഒരു പ്രാവശ്യം ഞാൻ തട്ടിയ പോലും ഇല്ല, പക്ഷെ അത് എനിക്ക് കുത്തി ഇങ്ങനെ ബാക്കിൽ. ഇവിടെ ഒരു പട്ടിയുണ്ട്. ഇവിടെ ഒരുപാട് ചക്കകളുണ്ട്. ചക്ക പണ്ട് ഈ ട്രീയില് വല്ല വേറൊരു ഫ്രൂട്ട് ഉണ്ട്. ഫ്രൂട്ടിന്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ ഇതിൽ നല്ല ഫ്രൂട്ടായിരുന്നു, സ്വീറ്റ് ആയിരുന്നു. അതിൽ സ്വീറ്റ് ഉണ്ടാവും, വൈറ്റ് കളറിന്റെ. പിന്നെ അത് വൈറ്റ് ബ്ലാക്ക് സ്വീഡാണ്, കവർ വിത്ത് വൈറ്റ് സ്വീറ്റ്. ഇതാണ് ഇവിടെ നിന്നൊക്കെ ഇവിടെ തേനീച്ചന്റെ അടുത്താണ് ഇത്. എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഇവിടെ ചക്ക ഇപ്പൊ വളർന്നിരിക്കുന്നു, പക്ഷെ പച്ചയാണെന്ന് തോന്നില്ല. ഇവിടെ പൈപ്പുണ്ട്. അവിടെ ഫുള്ള് വാഴ ഇതൊക്കെ ഉണ്ട്. ഇവിടെ 2 പട്ടിയാ, 2 വീടുണ്ട്. ഇവിടെയും ചെമ്പരത്തി പൂവുണ്ട്. ഇവിടെ ഇത് ചെയ്ത് വെച്ചിരിക്കണ 2 ഇതൊക്കെ ഉണ്ട്. ഈ പൂ ഒരുപാടടുത്ത് ചെമ്പരത്തി പൂവൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഇതാണ് കുറെ കയറ്റിട്ടുണ്ട്. ഇതിന്റെ അകത്ത് പാമ്പൊക്കെ ഉണ്ട്. ഞാൻ പോയിട്ടുള്ളതില്ല. അവിടെയൊക്കെ വാഴ ഇതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെയൊക്കെ ഉള്ള ഇത്. അപ്പൊ നെക്സ്റ്റ് പാർട്ടില് ഞാൻ വേറെ ഒരു നല്ല ഇത് കാണിച്ചു തരാം. അവിടെ ഇതുണ്ട്, വെള്ളം. അവിടെ ഇവിടെ അകത്ത് പോവാം.
ഇതൊക്കെയാണ് ഇവിടുത്തെ നേച്ചർ. വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയണം. സോ ഗൈസ്, ഇതിപ്പം ജസ്റ്റ് തുടങ്ങിയതാണ്. നേരത്തെ വേറെ ഒരു ചാനൽ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഡിലീറ്റ് ആയിരിക്കേ. എന്താ പറ്റി അറിഞ്ഞൂടാ. അപ്പോൾ ഇതിനെ പ്ലീസ് സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. എനിക്ക് വേണ്ടി ചെയ്യൂ പ്ലീസ്. ഓക്കെ, ടാറ്റ, സീ യു, ബൈ ബൈ, സീ യു ലേറ്റർ.